ഗൈസ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ തെറ്റുകളും കാര്യങ്ങളും കാണും. ഫസ്റ്റത്തെ വീഡിയോയിൽ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് iPhone11 Pro Max ആണ്. ആസ് യൂഷ്വൽ ആപ്പിൾ ഇപ്രാവശ്യവും മികച്ചൊരു പാക്കിംഗ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളത് 4GB RAM 256GB സ്പേസ് ഗ്രേ മാറ്റ് ഫിനിഷ്ഡ് വേരിയൻ്റ് ആണ്. നമുക്കിനി ഒന്ന് ജസ്റ്റ് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഫോണൊന്ന് എടുത്ത് നോക്കാം. സിംഗിൾ പീസ് ഗ്ലാസിൽ മാറ്റും അതോടൊപ്പം ക്യാമറയുടെ ഭാഗത്ത് ഗ്ലോസിയും ചെയ്തത് ഈ ഫോണിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഫോണിൻ്റെ സൈഡ് ഭാഗങ്ങളിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊടുത്തതുകൊണ്ട് ഫോണിനെ വളരെയധികം ഭംഗിയാക്കുന്നു. ട്രിപ്പിൾ ക്യാമറയാണ് ഫോൺ വരുന്നത്. താഴത്തേത് 12MP ടെലിഫോട്ടോവും നടുക്കത്തേത് വൈഡ് ആംഗിളും മേളിലത്തെ സാധാ നോർമൽ ഒരു 12MP ആണ്. മൂന്നും 12MP ആണ് ഇതിൽ വരുന്നത്. നമുക്കിനി ബോക്സിൽ എന്താ ഉള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇരിക്കുന്നത് ഫോണിൻ്റെ കാറ്റലോഗാണ്. യൂസർ മാനുവൽ ആൻഡ് സാധാരണ കാണുന്ന പോലെ രണ്ട് ആപ്പിളിൻ്റെ ലോഗോയും. നമുക്കിനി അത് അതിലായിട്ട് വയ്ക്കാം. ഓക്കെ, അടുത്തത് ആപ്പിൾ പുതുതായിട്ട് ഇറക്കിയിരിക്കുന്ന 80W ഫാസ്റ്റ് ചാർജറാണ്. ടൈപ്പ് C to ലൈറ്റ്നിങ് ആണ്. അടുത്തത് ലൈറ്റ്നിങ് ഇയർപോഡ്സ് ആണ് സാധാരണയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തത് വരുന്നത് ലൈറ്റ്നിങ് കേബിളാണ്. ടൈപ്പ് C to ലൈറ്റ്നിങ് ആണ് ഇത് വരുന്നത്. ഫാസ്റ്റ് ചാർജറിനോട് ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. നമുക്ക് ബോക്സ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഫോണൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സിക്സ് 6.5 ഇഞ്ചാണ് ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത്. 83.7 ആണ് ഇതിൻ്റെ സ്ക്രീൻ ടു ബോഡി റേഷ്യോ. LED ഡിസ്പ്ലേ ആണ് ഇതിന് വരുന്നത്. സ്ക്രാച്ച് റെസിസ്റ്റൻറ്റ് ഗ്ലാസ് ഓലിയോപ്പത്തിക് കോട്ടിംഗ് ഒക്കെ ഇതിന് വരുന്നുണ്ടെന്നാണ് ആപ്പിൾ ക്ലെയിം ചെയ്യുന്നത്. നമുക്ക് ഇനി സെറ്റിംഗ്സ് കയറിയതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് നോക്കാം. ഔട്ട് ഓഫ് ദ ബോക്സ് വരുന്നത് iOS 13.0 ആണ്. കപ്പാസിറ്റി 256GB. സിംഗിൾ സിം ആണ് വരുന്നത്. സിംഗിൾ സിം പ്ലസ് ഇലക്ട്രോണിക് സിം എന്നാണ്. അത് നമുക്ക് പുതിയ ടെക്നോളജിയാണ്. സിസ്റ്റം മെമ്മറി യൂസ് ചെയ്യുന്നത് 16GB ആണ്. നമുക്കിനി iPhone11 Pro Maxൻ്റെ ട്രിപ്പിൾ ക്യാം സെറ്റപ്പ് നോക്കാം. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വൈഡ് ആംഗിൾ ക്യാമറയുടെ വ്യൂ ആണ്. ഓട്ടോ ഫോക്കസിംഗ് ഒക്കെ പക്കയാണ്. അടുത്തത് ടെലിഫോട്ടോയും അത്യാവശ്യം നല്ല ക്ലാരിറ്റിയോട് കൂടി അടിപൊളി ക്ലാരിറ്റിയാണ്. ഇനി അടുത്തത് അൾട്രാ വൈഡ് ആണ് ഇത് വരുന്നത്. അതാണ് 3 ക്യാം സെറ്റപ്പ് ഇതിൻ്റെ വരുന്നത്. ടെലിഫോട്ടോ, അൾട്രാ വൈഡ് ആൻഡ് വൈഡ്, ഈ മൂന്നുമാണ് ഇതിൻ്റെ വരുന്നത്. ഹൈ സ്റ്റെബിലൈസ്ഡ് വീഡിയോ റെക്കോർഡിങ്ങും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. താങ്ക്സ് ഗൈസ്, താങ്ക്സ് ഫോർ വാച്ചിങ്. അപ്പോൾ നല്ലൊരു സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ കമ്പാരിസൺ ചെയ്യുന്നതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.